ബാർബിക്യൂ റിബ്സ് ഇൻ ദ മേക്കിംഗ്. ഏത് ഫ്രൈസാണ് എടുത്ത സുനി? സ്മൈലി ഇല്ലാത്തത് ഏതായാലും കുഴപ്പമില്ല. കമോൺ സുനി. മാസ്റ്റർ ഷെഫ് സുനി ബാർബിക്യൂ റിബ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. സുനി ഇനി എന്തൊക്കെയാണ് വേണ്ടത്? ഷെഫ് സുനിയുടെ ഇൻ ഹൗസ് സോസസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് ഗൈസ്. ഗൈസ് സുനി വാഷിംഗ് ലിക്വിഡ് ഏരിയയിലൊക്കെ വന്നിരിക്കുകയാണ്. പോർക്ക് റിബ്സിന് എന്തിനാണ് വാഷിംഗ് ലിക്വിഡ്? സുനി അങ്ങോട്ട് വെക്കോ, അല്ലെങ്കിൽ അപ്പൂ പേടിക്കും. ഗൈസ് ഇൻ ഹൗസ് സോസസ് എന്ന് പറഞ്ഞത് ഇതാണ്, തിരിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്. ഏറ്റവും നല്ല ഇതല്ലല്ല ഗൈസ്, ഇതാണ് ഉപയോഗിക്കാറുള്ളത്. ഷെഫ് സുനീസ് റെക്കമെൻഡേഷൻ. സീനൊന്നുമില്ല സുനി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോർക്ക് റിബ്സ് ഉണ്ടാക്കുന്നത്. ഫ്ലോപ്പ് ആയാലും ഹിറ്റായാലും നമ്മളിത് കഴിക്കുമെന്ന്. സുനി ഡോളറാമെന്ന് എന്താണ് വേണ്ടത്? ഡോളറാമെന്ന് ഗൈസ്, നമ്മുടെ ട്രേ വൃത്തികേടായി എന്നൊക്കെ സുനി വെറുതെ പറയുന്നതാണ്. നമ്മുടെ കയ്യിൽ ട്രേ ഇല്ല. നമ്മൾ പുതിയ ട്രേ വാങ്ങിക്കാൻ പോവുകയാണ്. യെസ്, കമോൺ കമോൺ സുനി. ഓ നോ, ചോര. കമോൺ ഷെഫ് സുനി. വേറെ എന്താണ് വേണ്ടത്? ഒന്നു ആരും കണ്ടില്ല. ഒരു പ്രശ്നമില്ല ഗൈസ്. അയ്യോ ഗൈസ്, ദിസ് ഈസ് എ ഫാമിലി ഷോ. നമ്മൾ വീട്ടിൽ നമ്മൾ വീട്ടിൽ പോറോ പോർക്ക് റിബ്സ് ഉണ്ടാക്കറോ സാപ്പിടറോ തന്നെ. ഷെഫ് സുനി പന്നി കുറച്ച് കുരുമുളക് പൊടിച്ച് തരും. കുരുമുളക് പൊടി. ഷെഫ് വാട്ട് ഈസ് ദിസ്? പൊടിക്കാം ഷെഫ്, ഞാൻ പൊടിച്ചു തന്നിരിക്കും. യെസ്, എന്റെ സീസണിങ് എന്തോ ഒരു സീഡ് ഉണ്ട് അതിൽ, റോസ്മേരി എന്ന് പറഞ്ഞാൽ. അത് കടിച്ചെന്തോ മധുരം കയറി വരുന്ന പോലെ. ഐ ഡോണ്ട് കെയർ, ഞാൻ പറയുന്നു കൊളാവും. റോസ്മേരി അതാരാ? കുഴപ്പമില്ലടാ, റോസ്മേരി ഒക്കെ നൈസാണ്. ഷെഫ് സുനി കുരുമുളക് ഇപ്പൊ പൊടിക്കണം, അല്ലെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്താൽ പൊടിഞ്ഞു തന്നെ വരും. നല്ല രീതിക്ക് പൊടിക്കണം. ഓക്കെ ഗൈസ്, ഞാൻ ഷെഫ് സുനിക്ക് കുരുമുളക് പൊടിച്ചു കൊടുത്തിട്ട് വരാം. യോ സുനി, നമ്മളാദ്യം പോർക്ക് റിബ്സിൽ നാടൻ രീതിയിൽ മഞ്ഞപ്പൊടി തേച്ച് ലോക ചരിത്രത്തിൽ ആദ്യമായി
ആണെങ്കിൽ കുറച്ചും കൂടെ ഇട്ടോ, എരിഞ്ഞ് ചാവട്ടെ. വേണ്ട വേണ്ട. മുളക് പൊടി. യെസ്. മല്ലിപ്പൊടി. ഷെഫ്. ഷെഫിൻ്റെ ഇൻഹൗസ് കുരുമുളക് പൊടി ഗൈസ്. ഷെഫിൻ്റെ ഇൻഹൗസ് സ്പെഷ്യൽ സാധനമാണ് ഇതൊക്കെ. ഇതൊക്കെ സുനി ഒള്ളി ഫാൻസിൽ മാത്രം ഇടുന്നതാണ്. എക്സ്ക്ലൂസീവ് കണ്ടന്റ്. ആ കുരുമുളക് പൊടിയാണ് ഞാൻ ഷെഫിന് കഷ്ടപ്പെട്ട് പൊടിച്ചു കൊടുത്തത്. വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലെങ്കിലും നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയണമല്ലോ. കല്ലുപ്പ്. കൈയൊന്നും കഴുകണ്ട ഷെഫ്. ആ കയ്യിലെ അഴുക്കും എല്ലാം കൂടെ അങ്ങ് പോയാലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. അതെ. അതെ, ഇതൊരു പ്രൊമോഷൻ ഒന്നല്ല, പക്ഷേ മോണ്ടാനാസിന് ഈ വീഡിയോ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട്. നമ്മളിവരെ പുറന്തള്ളുകയാണ്. അങ്ങനെ പറയരുത്, അവർക്കും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അതെ. ബട്ടർ ഉരുക്കണ്ട, ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് മിക്സ് ആകുമ്പോൾ അങ്ങ് ആയിക്കോളും, മെൽറ്റ് ആയിക്കോളും. യെസ്, കട്ട് ചെയ്ത് അങ്ങ് ഇട്ടാൽ മതി. എടാ അത് മിക്സ് ചെയ്യുമ്പോൾ മിക്സ് ആയിക്കോളും അതിൻ്റെ കൂടെ, അതിലിട്ടോ. യെസ് ഷെഫ്. മിക്സ് ആകൂടാ, അതില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മെൽറ്റ് ആയിക്കോളും, സീനൊന്നുമില്ല, സെറ്റാണ്. ഇതെല്ലാം ഷെഫ് സുനിയുടെ സീക്രട്ട് സാധനങ്ങളാണ്, എക്സ്ക്ലൂസീവ്. യെസ്. ഗൈസ്, ആ ഫ്രിഡ്ജിൽ കുക്കർ ഇരിക്കുന്ന കണ്ട ആരും പേടിക്കണ്ട, ഇവിടെ അങ്ങനെയാണ്. അതെ, അത് കുഴപ്പമില്ല. ഈ വീഡിയോ എടുത്ത് ചളവാക്കിയാണല്ലേ. ഷെഫ് സുനിയുടെ കയ്യിൽ ബട്ടറായി. ഷെഫ് കൈ കഴുകാൻ പോവുകയാണ് ഗൈസ്. അല്ലെങ്കിൽ വേണ്ട, ഷെഫ് ഇസ് ബാക്ക്. യെസ്, അത്രേ ഉള്ളൂ. സുനീന സുമ്മാവാ. ഉപ്പുണ്ടാവും, ജസ്റ്റ് നോക്കി നോക്കിയാൽ മതി. ആ നീ മറ്റേ അത് അറിയില്ല, അത് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അപ്പം അറിയാലോ ഉപ്പുണ്ടോന്ന്. ഒഴിക്കൂ ഷെഫ്, ഒഴിച്ചോളൂ. എന്തിനാടാ നീ ഇവിടെ നിൽക്കുന്നത്? ഷെഫിന് ഹെൽപ്പ് വേണം. ഷെഫ് മതിയോ? മതി. യെസ് ഷെഫ്, നല്ല മണമുണ്ട്.
ബീജി ഇടണോ ബാക്കിൽ? ഏഴിമല പൂഞ്ചോല ഹു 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 ഹു. ഷെഫ് നല്ലപോലെ തേക്കട്ടെ. സുനി ആസ്വദിക്കുകയാണ്. നാണൊക്കെ വരുന്നു ഷെഫിന്. ഓരോ വീഡിയോ പഠിച്ച് തിരിച്ചിരുന്ന കാണാൻ അടിച്ചോണ്ടിരിക്കും. സീൻ അതെ, ഇതേതോ വലിയ പന്നിയാണ്. മറ്റേ വീഡിയോയിലല്ലോ സുനി തക്കുട് കുട്ടൻ കിടക്കട കിടപ്പ് കണ്ടില്ലേ? ഹോട്ടിടാ. യെസ് ഗൈസ്, പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ആഫ്റ്റർ എത്ര മണിക്കൂറാണ്? യെസ്, ആഫ്റ്റർ 3 മണിക്കൂർ ഷെഫ് സുനിയുടെ റിബ്സ്. ആരും കരിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിക്കണ്ട. അതെ, അത് നമ്മൾ മറിച്ചിട്ടപ്പോൾ നേരത്തെ ആയതായിരുന്നു നടുക്കുന്നു. ഫോർ എക്സാമ്പിൾ യെസ്, അപ്രൂവ്ഡ്. സുനി ബാർബിക്യൂ റിബ്സ് ഫൈനൽ പ്രോഡക്റ്റ്. മാസ്റ്റർ ഷെഫ് സുനിയുടെ ഓരോരോ കാര്യങ്ങൾ. പൊളി സുനി എന്തായാലും. പോർക്ക് റിബ്സും ഫ്രൈസും. ഇനി കുരുമുളക് പൊടിച്ചു കൊടുക്കും. അത് തരാനാണ് ഇരിക്കുന്നത്. അത് ഇതിലല്ലേ നേരത്തെ ഉപ്പ് കുരുമുളകും കൂടെ ഇതിലിട്ട് തന്നെ അടിക്കണം. എന്നിട്ട് കുറച്ച് ചില്ലി പൗഡർ ഇട്ട് എടുത്താൽ യെസ് ഗൈസ്, അങ്ങനെ പോർക്ക് റിബ്സ് റെഡി. I'm going crazy.